ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ വന്നേക്കുവാണ്. ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കാരണം നമ്മൾ കുറച്ച് റോഡ്സും കുറച്ച് റീൽസും പുതിയതായിട്ട് വാങ്ങിയിരുന്നു. അത് ബാംഗ്ലൂരുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ആംഗ്ലേഴ്സ് ചോയ്സ് ഫിഷ് ആൻഡ് ടാക്കിൾ സ്റ്റോർ ബാംഗ്ലൂരിൽ. അപ്പം നമ്മുടെ ആവശ്യപ്രകാരം കുറച്ച് റോഡും കുറച്ച് റീലുകളും അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് അൺബോക്സിങ് ആണ് ഇന്ന് മെയിനായിട്ട് നമ്മുടെ വീഡിയോ ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ആദ്യം അവർ അയച്ചേക്കുന്നത് നമുക്ക് റോഡ്സാണ്. നല്ല അടിപൊളിയായിട്ടാണ് അയച്ചേക്കുന്നത്. മുഴുവൻ നല്ല PVC പൈപ്പിനകത്ത് നല്ല വെൽ പാക്ക്ഡായിട്ടാണ് അയച്ചേക്കുന്നത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് ഇതിനകത്ത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ഞാനിപ്പം ഇത്രയും ഒരുമിച്ച് കുറച്ച് സാധനങ്ങൾ കൂടുതൽ അവിടെ നിന്ന് മേടിക്കുന്നത്. എനിക്കറിയത്തില്ല ഇതിൻ്റെ സിറ്റുവേഷൻ്റെ കണ്ടീഷൻ എങ്ങനെ ആകുമെന്ന്. ഓക്കെ, ഇതാണ് റോഡ് നമ്മൾ മേടിച്ചേക്കുന്ന റെയിൻബോ 270/2 ഫൈബർ ഗ്ലാസിൻ്റെ റോഡാണ്. 2 പീസ് റോഡാണ്. അത്യാവശ്യം എന്നാൽ വലിയ സ്റ്റാൻഡേർഡ് കമ്പനിയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞാൻ പ്രത്യേകിച്ച് കാർ ഫിഷിങ്ങിന് വേണ്ടിയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്കൊരു ഇച്ചിരി സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു ഫിഷിംഗ് റോഡ് വേണ്ട തന്നെ ഞാനത് 9 ഫീറ്റാണ് വെച്ചത്. 8 ഫീറ്റ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 9 ഫീറ്റ് റോഡാണ് മേടിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല റോഡാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. റെയിൻബോ റോഡ് 2 പീസ് റോഡാണ്. നല്ല റോഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ല സ്ട്രെച്ചബിളൊക്കെ ഉള്ള സൂപ്പർ റോഡാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് ഞാൻ കുറച്ച് പേരെ വിളിച്ചിരുന്നു. അപ്പോൾ അവരിലെല്ലാം നല്ല അഭിപ്രായമാണ് കിട്ടിയിരിക്കുന്നത്. ടിപ്സ് എല്ലാം സ്ട്രോങ് ആണ്, നല്ല റോഡാണ് ഇതിനകത്തത്. അപ്പം ഈ 9 ഫീറ്റിൻ്റെ റെയിൻബോർഡ് ഞാൻ 2 റോഡാണ് മേടിച്ചേക്കുന്നത്. കാരണം കാർ ഫിഷിന് എൻ്റെ റോഡില്ലായിരുന്നു. എൻ്റെ ആ പാടൊരു ഷേക്സ്പിയർ വൈൽഡ്കാറ്റും ഒരു ഡൈവേഴ്സ് ബിഗ് ഫയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൂടുതൽ ഫിഷിങ്ങിന് വേണ്ടിയാണ് അപ്പം ഞാൻ ഇപ്പോൾ മേടിച്ചേക്കുന്നത്. അപ്പം ഇതിലത്തെ 2 റോഡ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്നിതും ഒന്നിത് ഇതും. രണ്ടും 9 ഫീറ്റ് റോഡ് തന്നെയാണ്. രണ്ടും റെയിൻബോർഡ് തന്നെ ഫൈബർ ഗ്ലാസ് റോഡാണ്. ഫൈബർ ഗ്ലാസ് റോഡ് കേട്ടോ. അതിനകത്ത് ഗിയർ റേഷ്യോ ഇട്ടേക്കുന്നത് 20 to 30 ആണ് ഇട്ടേക്കുന്നത്. 2 സെക്ഷൻ റോഡ് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള റോഡാണ്. ഈ അടുത്ത റോഡ് സെക്കൻഡ് റോഡ് ഇതാണ് സെക്കൻഡ് റോഡ്. ഇത് സൂപ്പർ സോളിഡ് റോഡാണ്. നല്ല ഫൈബർ ഗ്ലാസിൻ്റെ അത് തന്നെ റോഡാണ്. ഇത് സൂപ്പർ സോളിഡ് റോഡ്. ഇത് 8 ഫീറ്റാണ്. മറ്റേ 9 ഫീറ്റ് ആണെങ്കിൽ ഇത് 8 ഫീറ്റ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും അത്യാവശ്യം നല്ല റിസൾട്ടല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല റോഡാണ്. അത്യാവശ്യം തുടക്കക്കാർക്ക് സത്യം പറഞ്ഞാൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ റേറ്റും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റാണ്. പിന്നെ നല്ല സ്ട്രോങ്ങുമാണ് കേട്ടോ. ആണെങ്കിൽ കാണാൻ പറ്റും. ഇത് 8 ഫീറ്റിൻ്റെ, മറ്റേത് 9 ഫീറ്റ്. ഇത് സ്ക്രൂ ടൈപ്പാണ്. ഫൈബർ ഗ്ലാസിൻ്റെ സ്ക്രൂ ഉള്ളത്, സ്ക്രൂ ഇല്ലാത്തതുണ്ട്. അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഇട്ടതിന് ശേഷം ഈ 2 പീസ് റോഡ് തെറിച്ച് പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു ബോൾട്ട് ഇട്ട് നമുക്കിത് ഇതിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. ഇത് സ്ക്രൂ ടൈപ്പാണ്. സ്ക്രൂ ടൈപ്പ് ആകുമ്പോൾ പിന്നെ ഇത് നമ്മുടെ നൂരി പോകും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. രണ്ട് 2 പീസ് റോഡ് രണ്ടും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ഇത് ലൂസ് ചെയ്തിട്ട് അഴിച്ചെടുക്കാം. അതാണ് ഈ റോഡ് പ്രത്യേകത. ഇത് പക്ഷേ മറ്റേ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഇത് വെയിറ്റ് ഇട്ടേക്കുന്നത് 50 to 100 grams അതിനകത്ത് വെയിറ്റ് ഇട്ടേക്കുന്നത്. പക്ഷേ മറ്റേ റോഡിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ നമുക്കൂടെ വെയിറ്റ് കൂടുതലാണിത്. പക്ഷേ കുറച്ച് സ്ട്രോങ് ആണ്, ഇച്ചിരി ഹെവിയാണ് സാധനം. പിന്നെ കാർ ഫിഷിങ് നമ്മൾ ലൂർ ഫിഷിങ്ങിന് ലൈഫ് ഇട്ട് കൊടുത്തു. അപ്പം ഈ കാർ ഫിഷിങ്ങിന് ഇച്ചിരി കട്ടിക്കൂടി റോഡാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം നമ്മളിത് കയ്യിൽ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഫീഡൊക്കെ കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ 1/2 മണിക്കൂർ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നമ്മൾ ഇടുകയും ചെയ്യും. അപ്പം ഇതിൻ്റെ 2 റോഡാണ് ഞാൻ ചെയ്യുന്നത്. 2 റെയിൻബോ റോഡും 2 സൂപ്പർ സോളിഡ് റോഡിൻ്റെ 2 പീസ്. അതേത്തെ 2 റോഡ് ഒന്നുകൂടെ ഉണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് അഥവാ ഞങ്ങൾ ട്രാൻസ്പോർട്ടേഷനകത്ത് അവർക്ക് എന്തെങ്കിലും ഫോൾട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും
വരുവാണെങ്കിൽ ഒന്നുകിൽ അവരത് റിട്ടേൺ എടുക്കും, അല്ലെങ്കിൽ നമുക്കിത് റീഫണ്ട് ചെയ്ത് തരുമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഇതിന് പാക്കിങ്ങിനകത്ത് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല പാക്കിംഗ് ആണ്. ബാക്കി ഞാൻ നോക്കിയിട്ടില്ല, ഞാനിപ്പോൾ റോഡ് മാത്രമാണ് ഇപ്പോൾ തുറന്ന് നോക്കിയിരിക്കുന്നത്. ഈ കാണാൻ പറ്റും നിങ്ങൾക്ക്, സെയിം റോഡ് തന്നെ, അതും 8 ഫീറ്റിന് തന്നെ. കാരണം 8 ഫീറ്റാണ് ഞാൻ മറ്റേത് പറഞ്ഞത്, പക്ഷേ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ 9 ഫീറ്റ് മേടിച്ചു. സെയിം റോഡ് തന്നെയാണ്, അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 2 റോഡ്. ഇപ്പം അല്ലെങ്കിൽ നമ്മൾ 4 റോഡ് മേടിച്ചിട്ടുണ്ട് പുതിയതായിട്ട്, 4 റോഡ്. ഇനി അതിൻ്റെ റീൽസും അതിൻ്റെ ബാക്കി ഐറ്റംസുമാണ് നമ്മുടെ ബാക്കി ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ അതുകൂടെ ഒന്ന് നോക്കാം ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തതൊന്ന് നോക്കാം. കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചു. കാരണം മീനെ ഇടാൻ വേണ്ടി ഒരു വലയുടെ ഒരു ബാഗ് മേടിച്ചിരുന്നു. പിന്നെ കുറച്ച് ബെൽസ്, ഇതിനകത്തെല്ലാം വെക്കാൻ ബെല്ല് വേണമായിരുന്നു, ലൈൻ വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാവരും ചേർത്താണ് ഇപ്പം ബാക്കിയുള്ള ബോക്സിനകത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം ജസ്റ്റ്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ, നല്ല ടൈറ്റായിട്ട് അവർ പാക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, തുറന്നതുകൊണ്ട് നമുക്ക് നോക്കാം ഓരോന്ന് എന്തുവാണ്. ഫസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് പയനീറിൻ്റെ ഫ്ലാഷ് എക്സിറ്റ് 5000 റീഡ്. കാരണം നമ്മൾ കാർ ഫിഷിങ്ങിന് എപ്പോഴും 4000 അല്ല, കൂടുതലും 5000 അല്ലെങ്കിൽ 6000 മേടിക്കുക. കാരണം അഥവാ ഈ കട്ട്ല രോഗ ഐറ്റംസ് ഒക്കെ ഇപ്പോൾ ഫസ്റ്റ് ഒന്ന് ഹുക്കപ്പ് ആയി കഴിഞ്ഞാൽ അവർ കൂടുതൽ ലൈൻ വലിച്ചിട്ട് പോകും. ഇപ്പോൾ 4000 നമ്മൾ ഈ 4000, 5000, 6000 അതിനകത്ത് അതിന് സ്കൂളിൽപ്പെടുന്ന പിന്നെ നൂലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം 5000 ആണ് ഞാൻ ഇതിന് മേടിച്ചിരിക്കുന്നത്. അപ്പം നല്ല മൂവിങ് ആയിട്ടും നല്ല റിസൾട്ടും ഉള്ള ഒരുമാതിരി ഏറ്റവും കൂടുതൽ ഇപ്പോൾ നല്ലതായിട്ട് മൂവ് ആവുന്ന സാധാരണക്കാർക്കും തുടക്കക്കാർക്കും എല്ലാം മേടിക്കാൻ പറ്റുന്ന നല്ലൊരു റീല്, കുറഞ്ഞ റേറ്റ് മേടിക്കാൻ പറ്റുന്ന നല്ലൊരു റീൽ. ഇത് പിന്നെ പയോനിയറിൻ്റെ ഫ്ലാഷ് എക്സി 5000. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് വേണ്ട കുറച്ച് ബെല്ലുകൾ മേടിച്ചിരുന്നു. കാരണം റോഡൊക്കെ വെച്ചിട്ട് നമ്മളവിടെ അപ്പുറം ഇപ്പുറം മാറിയിരിക്കുകയോ അങ്ങനെ വെയിലൊക്കെ ആണെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ബെല്ല് വെച്ചാൽ മാത്രമേ മീൻ സ്ട്രൈക്ക് ചെയ്യണം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഡ്രാഗ് ലൂസാക്കിയിട്ടിട്ട്, അതായത് ഇതിനകത്ത് ഡ്രാഗ് ലൈൻ അത് മീൻ പിടിച്ചാൽ പോകാത്ത രീതിയിൽ ഡ്രാഗ് ലൂസാക്കിയിട്ട് മണി ഇട്ട് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കുറച്ച് മണിയും മേടിച്ചിട്ടുണ്ട്, ഇവിടെ കാണാൻ പറ്റുന്നത്. നല്ല ക്വാളിറ്റീസ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ റീല് പയനീർ ഫ്ലാഷ് എക്സി, സൂപ്പറാണ് കേട്ടോ. കാഴ്ചയിൽ തന്നെ കാണാൻ നല്ല രസമുണ്ട്. അവർ പാക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഹാൻഡിൽ ഇച്ചിരി ലൂസാക്കി വെച്ചിരിക്കുന്നത് സൂപ്പർ സാധനം, കാണാൻ പറ്റും. അടിപൊളി കേട്ടോ. ഇതിൻ്റെ റെഡ് കളറും അവൈലബിൾ ആണ്, ബ്ലൂ കളറും ഉണ്ട്. അപ്പം ഞാൻ ബ്ലൂ ആണ് മേടിച്ചിരിക്കുന്നത്. നല്ലതാണ് കേട്ടോ, ഹാൻഡൊക്കെ നല്ല സ്ട്രോങ് ആണ്, സൂപ്പറാണ്. ഇത് 5000 കേട്ടോ. 4000 ഉണ്ട്, 5000 ഉണ്ട്, 6000 ഉണ്ട്. അപ്പം ഞാൻ കാർ ഫിഷിങ്ങിനെ മെയിൻ ബേസ് ചെയ്യുന്നതാണ് 5000 മേടിച്ചേക്കുന്നത്. കാണാൻ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കട്ടറുണ്ട്, നമ്മുടെ ലൈനൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടറുണ്ട്. നമുക്ക് ബ്രൈഡർ ലൈനും എല്ലാ ലൈനും കട്ട് ചെയ്യാനും അതിൻ്റെ ആവശ്യമുള്ള ഒരു കട്ടിംഗ് ബ്ലെയറുണ്ട്. പിന്നെ നമ്മളൊരു ഫീഡർ വിത്ത് 1 പോപ്പപ്പ്. ഐ തിങ്ക് ഇത് ഞാൻ മേടിച്ചല്ല, എനിക്കൊന്നും ഈ ബോക്സിലൂടെ എനിക്ക് ഒരു ഗിഫ്റ്റ് തന്നെയെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഓർഡറിനകത്ത് ഈ സാധനം ഇല്ലായിരുന്നു. അവർ പറഞ്ഞിരുന്നു ഞങ്ങൾ ഗിഫ്റ്റുകൾ ചിലപ്പോൾ ഞാൻ അയക്കുമെന്ന്. അപ്പം നമ്മുടെ ആംഗ്ലേസ് ചോയ്സ് ബാംഗ്ലൂരിൻ്റെ ബ്രോ എനിക്ക് അയച്ചു തന്നെയാണ്. എന്തായാലും താങ്ക് യു. നല്ലൊരു ഫീഡർ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. 2 സിബിലുണ്ട് വിത്ത് ഒരു പോപ്പപ്പ് സെറ്റോട് കൂടിയ നല്ല സൂപ്പർ സ്ട്രോങ് സ്പ്രിങ് ആണ് അവരിപ്പം എനിക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് അയച്ചേക്കുന്നത്. അപ്പം ഷാഫി ബ്രായ്
ഷാഫി ബ്രോ താങ്ക് യു കേട്ടോ, എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ. പുള്ളിക്കാൻ്റെ പേര് ഷാഫി എന്നാണ്. കൊള്ളാം, നല്ല നല്ല സൂപ്പർ സാധനം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ലോക്കും സിവിൽ ഐറ്റംസ് മേടിച്ചിരുന്നു. സിവിൽ ലോക്കും ഇതൊരു 10 പീസിൻ്റെ നല്ല സ്ട്രോങ് സിവിൽ ഐറ്റം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഹുക്സ് ഉണ്ട്. 10ാം നമ്പറിൻ്റെ ചിന്നു സ്പൈസിൻ്റെ YMCയുടെ ഹുക്സ് മേടിച്ചിട്ടുണ്ട് ഞാൻ, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള. ഇതെല്ലാം കാർ ഹുക്സാണ്, കാർ ഫിഷിങ്ങിന് മാത്രം ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഹുക്കാണ് മേടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ഹുക്കാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പം നമുക്ക് ഒരു റീല് കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത റീല് നോക്കാം. ഇതാണ് ഓക്കെ, ഇതാണ് ബാഗ് കേട്ടോ. നമ്മൾ മീനൊക്കെ പിടിക്കുമ്പോൾ മീൻ ലൈവായിട്ട് ജീവനോടക്കാൻ വേണ്ടി ഇടുന്ന ബാഗ്. ഇത് ഞാൻ പറയില്ല, ഇതൊന്നും വലിയ റേറ്റിലൊന്നും അല്ല തന്നേക്കുന്നത്. നമുക്ക് ഒത്തിരി ഡിസ്കൗണ്ടിലും നമ്മൾ സാധനം എടുക്കുന്നത് തന്നെ നമ്മൾ എത്രയും സാധനം എടുക്കണം അത്രയും ഡിസ്കൗണ്ടിൽ തരുമല്ലേ. ഇതിങ്ങനെ കാണുമെങ്കിലും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വലയാണ്. അതെ, ഞാൻ വേണമെങ്കിൽ കയറാം. അതെ, ഇത്രയും ഉണ്ട് സാധനം. കൊള്ളാം കേട്ടോ, സൂപ്പർ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നമുക്ക് മീൻ ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ കെട്ടിയിട്ട് വെക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫിഷ് കീപ്പിംഗ് ബാഗ്. ഇതാകുമ്പോൾ നമുക്ക് മെറ്റലിൻ്റെ കൂട്ടൊന്നും വലിയ അങ്ങനെ ചുട്ടി കൂട്ടിയാലും ശരി, ഇത്രയേ ഉള്ളൂ. നമുക്ക് ട്രാവലിങ്ങിന് എളുപ്പമാണ്, ഈസിയാണ്. അപ്പം ആ ബാഗിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരെ ഞാൻ ഈ റോഡും റീലും ഒക്കെ മേടിക്കുന്ന ഒരു ബാഗ് പറഞ്ഞു. 9 ഫീറ്റിൻ്റെ ഒരു റോഡ് ആയതുകൊണ്ട് തന്നെ 9 ഫീറ്റിൻ്റെ ബാഗാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇത് മീനൊക്കെ വൃത്തിയാക്കുന്ന സാധനമാണ്. അതായത് വലിയ ചെതുമ്പലൊക്കെ കളയാനൊക്കെ ഈസി ആയിട്ടും അതിൻ്റെ വിങ്സൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ ഹോളുണ്ട് ഇതിനകത്ത്. ചെതുമ്പലൊക്കെ നല്ലിട്ട് പെട്ടെന്ന് നമുക്ക് അല്ലാതെ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പം ഇതിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് സാർ. അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. നമ്മളും കുക്കിങ്ങിനൊക്കെ ചിലപ്പം കുക്കിംഗ് ചെയ്യാറുണ്ട് പിടിച്ച മീനുകൾ കൊണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ക്ലീനിങ് ഒക്കെ അല്ലാതെ കത്തിലൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതിൻ്റെ ചെതുമ്പലൊക്കെ കളയുന്നത് ചിറകൊക്കെ വെട്ടുന്നതായ ചെറിയ ടൂൾസ് നമ്മൾ മേടിച്ചത് കേട്ടോ. പിന്നെ ഫിഷിംഗ് ബാഗ് അവർ തന്നെയാണ് ആംഗ്ലി സ്ട്രൈക്കിൻ്റെ കണ്ടോ. അവർ തന്നെ പരിസരം കൂടിയുള്ള നല്ല ബാഗ്. ഈ ഷോപ്പിൽ തന്നെ ഞാൻ മേടിച്ചത്. ഷാഫി എന്നാണ് ആ പുള്ളിക്കാരൻ്റെ പേര്. ആ പുള്ളിക്കാരൻ്റെ ഇത് 9 ഫീറ്റ് റോഡാണ്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതൊന്നും നല്ല സ്പോഞ്ചൊക്കെ വെച്ചേക്കുന്നത്. കുഴപ്പമില്ല, നല്ല സ്ട്രോങ് സാധനം കേട്ടോ, നല്ല സ്ട്രോങ് സാധനം. നമുക്ക് അടുത്ത് നോക്കാം. 4 റോഡ് മേടിക്കുമ്പോൾ എന്തായാലും 4 റീലൂടെ വേണമല്ലോ. അപ്പോൾ അടുത്ത് നമ്മൾ ഡൈവേഡ് റോഡാണ് മേടിച്ചിരിക്കുന്നത്. അടുത്ത ഡൈവേഡ് റീല്. ഇത് 4000. ഇത് അവരുടെ സ്റ്റോക്ക് 5000 6000 ഇല്ലാത്തതുകൊണ്ടാണ് സ്ട്രൈക്ക് ഫോഴ്സ് 4000 എനിക്ക് തന്നത്. കാരണം നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഷേക്സ്പിയർ വൈൽഡ് ക്യാറ്റിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതും പൈനിയർ ആർഗോനെറ്റിൻ്റെ 4000 ആയിരുന്നു. മറ്റേ എൻ്റെ സ്പിക് ഫയറിനകത്ത് കിടന്നത് ഷിമാനോ FXൻ്റെ 4000 ആയിരുന്നു. അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഡൈവേഡ് ഒരു സ്ട്രൈക്ക് ഫോഴ്സ് 4000 അതാണ് മേടിച്ചിരിക്കുന്നത്. ഇത് സൂപ്പർ ആട്ടോ. നമുക്ക് ആ സാധനം പിടിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഇച്ചിരി നല്ല വെയിറ്റ് ആയിട്ടുള്ള നല്ല കുറച്ച് സ്ട്രോങ് സാധനം. സൂപ്പർ സാധനം കേട്ടോ, അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അവരുടെ പിന്നെ യൂട്യൂബിനകത്ത് അവരുടെ ലിങ്ക് കിടപ്പുണ്ട്. ആ ലിങ്ക് വഴി നമുക്ക് അതിനകത്ത് കയറി നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്ത് അല്ലെങ്കിൽ അവർ വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് അവർക്ക് പാഴ്സൽ അയക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ട്രാൻസ്പോർട്ടേഷൻ ചാർജസ് ഉണ്ട്. അത് മെയിൻലി നമ്മൾ ഈ റോഡൊക്കെ മേടിക്കുമ്പോഴാണ് കുറച്ച് റേറ്റ് കൂടുന്നത്. കാരണം ഈ PVC പൈപ്പിനകത്ത് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഉൾപ്പെടെ അവർക്ക് നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ കൂടുതൽ റോഡ് നിങ്ങൾ ഒറ്റ റോഡായിട്ട് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരും. 2, 3, 4 റോഡായിട്ടൊക്കെ മേടിക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പോൾ അതായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 4 റോഡ് മേടിച്ചുകൊണ്ട് തന്നെ എനിക്കിത് വലിയൊരു എമൗണ്ടായിട്ട് വരുന്നില്ല. കാരണം
അത്രയും നമുക്ക് ഈസി ആയിട്ടത് ഇവിടെ എത്തുകയും ചെയ്തു. അപ്പം ഇത് ഡൈവയുടെ 4000-ൻ്റെ റീലാണിത്. അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സൂപ്പർ റീലാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ റീലായി. അടുത്തൊരു മൂന്നാമത്തെ റീൽ. അടുത്ത ഏറ്റവും നല്ല മൂവിങ് ആയിട്ടുള്ള പയനീറിൻ്റെ ആർഗോനെറ്റിൻ്റെ 6000. എനിക്ക് ആർഗോനെറ്റ് എനിക്ക് ഓൾറെഡി എനിക്ക് 4000 ഉണ്ടായിരുന്നു. അതിൻ്റെ 6000 ഞാൻ മേടിച്ചത് കാർ ഫിഷിംഗ് ആയിട്ട് വേണ്ടി. നല്ല മൂവിങ് ആയിട്ടുള്ള റീൽസാണ് ഇതെല്ലാം കേട്ടോ. ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നില്ല. ഇതിനകത്തെല്ലാം അവർ സാധനങ്ങൾ കുത്തി വെച്ചിട്ടുണ്ട് മാക്സിമം സ്പേസ് ഒഴിവാക്കാൻ വേണ്ടി. കാരണം ഞാൻ കുറച്ച് ഫീഡറുകൾ മേടിച്ചായിരുന്നു, ഓർഡർ ചെയ്ത് മേടിച്ചായിരുന്നു. കുറച്ച് ഫീഡറുകൾ ഹാൻഡ് മെയ്ഡ് ഫീഡേഴ്സാണ് അതെല്ലാം. ഞാൻ മേടിച്ചു ചെറിയ ചെറിയ അത്യാവശ്യം കുറച്ച് തീറ്റ ഇട്ടിട്ട് 2 പോപ്പൊക്കെ ഇട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്പൈഡറിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതൊക്കെ വീഡിയോസ് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ അങ്ങനത്തെ. പിന്നെ കുറച്ച് സിവിൽ ഐറ്റംസ് തന്നെ മേടിച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഒരേ പിന്നെ ഇതിനകത്ത് തന്നെയാണ് അവർ പല സാധനങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്താണ് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ റേറ്റ്. പയനീർ ആർഗോനെറ്റ് 6000. ഇതും സൂപ്പർ റീലാണ് കേട്ടോ. 86,000. അത് കാണാൻ പറ്റും 3 റീല്. ഒന്ന് പയനീർ ഫ്ലാഷ് എക്സി, ഡൈവയുടെ സ്ട്രൈക്ക് ഫോഴ്സ്, പിന്നെ ആർഗോനെറ്റിൻ്റെ പയനീറിൻ്റെ 6000. ഇത് സൂപ്പറാണ് കേട്ടോ. ഓക്കെ, 3 ആയി. ഇനി ഒന്നുകൂടെ അത് എനിക്കൊന്നും ഇതിനകത്ത് പറ്റാത്തതുകൊണ്ടാകുമ്പോൾ എനിക്ക് പ്രത്യേകം ഒരു ബോക്സ് അത്ര അയച്ചിട്ടുണ്ട്. നല്ലതായിട്ടാണ് അവർ അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാടുണ്ട് തുറന്നെടുക്കാൻ. ഇത് യുമോഷ്യയാണ്. ഇത് വലിയ സ്റ്റാൻഡ് കമ്പനിയൊന്നുമല്ല, പക്ഷേ നല്ല റിസൾട്ടുണ്ട്. അത്യാവശ്യം നല്ല കാർ ഫിഷിങ്ങിന് പറ്റിയ നല്ലൊരു റീലായിരുന്നു കേട്ടോ. ഇത് 6000 കേട്ടോ. ഞാനും പറഞ്ഞില്ലേ കാർ ഫിഷിംഗ് മോസ്റ്റ്ലി നോക്കിയല്ല 6000 5000 ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഡൈവയുടെ സ്ട്രൈക്ക് ഫോഴ്സ് മാത്രം 4000 കിട്ടിയത്. ഇത് യുമോഷ്യയുടെ 6000. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. പിന്നെ ഹാൻഡിലും കളറൊക്കെ പൊളിയായിട്ട് ഒരു വ്യത്യസ്തത. സൂപ്പർ റീൽ കേട്ടോ. നല്ല സാധനം. ഹാൻഡിലൊക്കെ രസമുണ്ട്, നല്ലതായിട്ട് കാണാൻ നല്ല രസമുണ്ട്. അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അല്ലേ, അടിപൊളി റോഡാണ്, അടിപൊളി റീലാണ്. യുമോഷി 6000 സൂപ്പറാണ്. എനിക്ക് നമ്മുടെ ഇപ്പം ഇത് സ്റ്റോക്കില്ല. ഈ അവരുടെ സ്റ്റോക്കിനകത്ത് വരുന്നതനുസരിച്ച് അവരതിനകത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റോക്ക് അങ്ങാടി പീസാണ് ഞാൻ മേടിച്ചത്. ഇനി വരുമ്പോൾ അവരെ വിളിച്ച് നമ്മൾ പറഞ്ഞാൽ മതി, ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് അവർ എല്ലാം കഴിച്ച് തരും. ഇപ്പോൾ 4 റോഡ് മേടിച്ച് നമ്മൾ 4 റോഡിനുള്ള 4 റീലാണ്. ഇനി നമുക്ക് 4 റീലിങ്സിനുള്ള ലൈൻസ് ഉണ്ട്, അത് മേടിച്ചിട്ടുണ്ട് നമ്മൾ. അതൊക്കെ കാണിക്കാം. അപ്പം ഇതെല്ലാം കൂടി ഇപ്പോൾ അതിൻ്റെ ടേബിൾ മൊത്തം ഫുള്ളായി. നമ്മൾ മേടിച്ചിരിക്കുന്ന ഒരു ലൈൻ സീറോക്കിൻ്റെയാണ്. സീറോക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള സീറോക്കിൻ്റെ ലൈനാണ് മേടിച്ചിരിക്കുന്നത്. ഞാൻ മേടിച്ചിരിക്കുന്നത് 0.40 mm-ൻ്റെയാണ്. അതായത് 55 LBയുടെ 24 കിലോ മാക്സിമം ഒരു കപ്പാസിറ്റി പറയുന്നത് നമ്മൾ പിടിക്കുന്നതനുസരിച്ച്. സീറോക്ക് എല്ലാവർക്കും അറിയാൻ സാധനമാണ്. അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ടുള്ള ലൈനാണിത്. വേറെ ലൈനാണ്.
വലിയ കട്ടിയൊന്നുമില്ല, എന്നാലും സാധനം സ്ട്രോങ് ആണ്. അതുകൊണ്ട് നമ്മൾ മേടിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഉടക്കം കാര്യങ്ങൾ കുറച്ച് കൂടുതലുണ്ട്. അതിനെക്കാട്ടിൽ പാറക്കെട്ടുകളുണ്ട്. പിന്നെ പാറക്കെട്ടി പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വയറിന് കിട്ടത്തില്ല. പിന്നെ നമ്മൾ മീൻ പിടിക്കുന്ന പോലെ മീൻ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്കതിനെ അടിയിലോട്ട് പോകാതെ മേളിൽ തന്നെ നിർത്തിക്കൊണ്ട് വലിച്ച് കയറ്റുന്ന ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ 100 മീറ്ററിൻ്റെയാണ് ഞാൻ ഇപ്പോൾ മേടിച്ചിരിക്കുന്നത്. സീറോക്കിൻ്റെ ഗ്രീൻ കളറാണ് ലൈന്. വലിയ തിക്നെസ് ആയിട്ടൊന്നും തോന്നിക്കുന്നില്ല, പക്ഷേ സാധനം സ്ട്രോങ് ആണ് കേട്ടോ. അടുത്തത് ഹവാസിൻ്റെയാണ്. ഹവാസിൻ്റെ സിൻബാദ് 8X. ഇതാണ് അടുത്ത ലൈൻ, അടുത്ത ബ്രൈഡൽ ലൈൻ. ഇതും 0.26 ആണ്. 42 LB ഏകദേശം 19.1 കിലോ വരെ. കാരണം ഞാൻ ലാസ്റ്റ് പിടിച്ച മീൻ ഏകദേശം 10 കിലോയ്ക്ക് അടുത്തും ഇവിടെ 15 കിലോയുടെയൊക്കെ മീനോടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം അതനുസരിച്ചാണ് ഞാനിപ്പം 100 രൂപ മേടിച്ചിട്ടേക്കുന്നത്. ഇത് അല്പം തിക്നെസ് അല്പം കുറവാണ്, പക്ഷേ സാധനം സ്ട്രോങ് ആണ്. സ്ട്രോങ് വെച്ചാൽ ഡബിൾ സ്ട്രോങ് ആണ്. നിങ്ങൾക്കറിയാം ഹവാസിൻ്റെ സിൻബാദ് നല്ല മൂവിങ് ആയിട്ടുള്ള നല്ല ഡിമാൻഡുള്ള സാധനമാണിത്. നല്ല ബ്രൈഡൽ ലൈനാണ്, സൂപ്പറാണ്. ഇതും ഗ്രീൻ ഇരിക്കുന്ന കളർ മിക്സാണ്. ഗ്രീൻ ഉണ്ട്, വ്യത്യസ്ത കളറാണ് തോന്നുന്നതിനകത്ത്. ഇതും 100 മീറ്ററിൻ്റെയാണ്. ഉള്ളത് അടുത്ത ബ്രൈഡൽ ലൈൻ. ഇത് ഞാൻ അവിടേക്ക് വിളിച്ചു വെച്ചപ്പോൾ ഷാഫി ബ്രായ് തന്നെ എനിക്ക് റെഫർ ചെയ്ത് തന്നൊരു ലൈനാണ്. വെള്ളത്തിൽ വെച്ച് ഇച്ചിരി വില കൂടുതലും, എന്നാൽ പുള്ളിക്കാരൻ പറഞ്ഞു നല്ല പവർഫുള്ളാണ്, പക്ഷെ പുള്ളിക്കാൻ നല്ല റിസൾട്ട് ഉണ്ട്. മേടിച്ച പല ആൾക്കാരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതൊരെണ്ണം മേടിച്ചത്. ഇത് ടൊക്കോരിയോ എന്ന് പറയും. ടൊക്കോരിയോ ബ്രൈഡൽ ലൈൻ പവർ 8 ഗെയിം ടൊക്കോരിയോ ലൈൻ നട്ടേക്കുന്നത് കേട്ടോ. ഇതാണ് സാധനം. ഞാൻ മേടിച്ചേക്കുന്നത് ഇത് 59.8 LBയുടെയാണ്. 59.8 LBയുടെ 150 മീറ്ററിൻ്റെയാണ് ഈ ഫുൾ റോൾ ഉള്ളത്. 0.41 mm ആണ് ഇവർ കൊടുത്തേക്കുന്നത്. നോക്കാൻ സാധനം കേട്ടോ, നല്ല പാക്കിംഗ് ഒക്കെയാണ്. ഇതൊരു പൊട്ടിച്ചിട്ടില്ല, ടേപ്പൊക്കെ ഇട്ട്. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ. വലിയ തിക്നെസ് ഒന്നുമില്ല, പക്ഷേ സാധനം സ്ട്രോങ് ആണ്. നമുക്കത് പിടിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഉപയോഗിക്കുമ്പോഴേ അറിയത്തുള്ളൂ കാര്യങ്ങൾ എങ്ങനെയാണ്. പക്ഷേ സൂപ്പർ ലൈനാണ് കേട്ടോ, അടിപൊളി ലൈൻ. ഇച്ചിരി വില കൂടുതലാണ്, പക്ഷേ നമുക്കത് ഉപയോഗിക്കുമ്പോൾ അറിയാം. അവർ പറഞ്ഞു ഏകദേശം ഒരു വലിയൊരു 20 കിലോ ഒക്കെ 25 കിലോ ഒക്കെ മീൻ പിടിച്ചാലും വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ലെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം, ഉപയോഗിച്ച് നോക്കാം. മീൻ കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ അടുത്ത കാര്യം. അടുത്ത നാലാമത്തത് YGKയുടെ ബ്രൈഡൽ ലൈനാണ്. 100 മീറ്റർ YGK. ഇത് പോപ്പുലർ നിങ്ങൾക്കറിയാം. ഇത് ഞാൻ പഠിക്കുന്നത് 36.8 കിലോഗ്രാം കപ്പാസിറ്റി ഉണ്ടെന്നുണ്ട്. 0.35 mm YGKൻ്റെ ബ്രൈഡൽ ലൈൻ ഉപയോഗിച്ചിരിക്കുന്നത്. YGKയുടെ നിങ്ങൾക്കറിയാം ഓസ്ട്രേലിയയിലെ എല്ലാം ഗ്രീൻ കളറാണ്. 100 മീറ്ററിൻ്റെ നല്ല രസമുണ്ട്. തൊത്തപ്പച്ച കളറുള്ള നല്ല സൂപ്പർ ലൈൻ. കളറുണ്ടോ, സ്ട്രോങ് ആണോ, സ്ട്രോങ് സാധനമാണ്. ലൈനൊക്കെ നമ്മൾ ക്വാളിറ്റി ഒക്കെ നമ്മൾ നോക്കിയാൽ മേടിച്ചിരിക്കുന്നത്. അടുത്ത് പിന്നെ ഞാൻ ലൂർ മേടിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളിവിടെ കൂടുതലും സ്നേക്ക് ഫിഷിങ് നടക്കുന്നുണ്ട്. അതായത് വാഹ, മണൽ വാഹ, മയിൽവാഹ, പുലിവാഹ, അങ്ങനത്തെ വാഹകളുണ്ട്. അപ്പോൾ വാഹയ്ക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ലത് ഒരു ലുക്കാനയുടെ സിപ്പ് സാപ്പർ. ഇതിനകത്ത് 115 mm ആണ്. വെയിറ്റ് 22.5 gram. കുറച്ച് ലോങ് ആയിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്കിത്. സാധനം നല്ല റിസൾട്ടാണ്. ടോപ്പ് വാട്ടറിനകത്ത് ഇസഡ് സ്റ്റോമും ഈ ലുക്കാനയുടെ ഒക്കെ നല്ല, പ്രത്യേകിച്ച് ഞാൻ ഈ എടുത്തേക്കുന്നത് തന്നെ ഇസഡ് സ്റ്റോമിൽ തന്നെ ചെറിയൊരു മോഡൽ പോലെ എടുത്തേക്കില്ല. ഇസഡ് സ്റ്റോമിന് നല്ല റിസൾട്ടാണ്. വൈറ്റ് കളറാണ് എടുത്തേക്കുന്നത്. കേട്ടോ, അത്യാവശ്യം നല്ല ശബ്ദമൊക്കെ ഉണ്ട്. വെയിറ്റും ഉണ്ട് ആവശ്യം.
കളറിന് മുളക് കേട്ടോ, നല്ല അട്രാക്റ്റീവാണ്. ഉണ്ടെങ്കിൽ മീനോട് സ്ട്രൈക്ക് ചെയ്തിരിക്കും. ഇത്രയാണ് ഏകദേശം നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ. അതൊന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും വീഡിയോസൊക്കെ ഇപ്പോൾ കാരണം വെള്ളം കൂടി കിടന്നത് മീൻ പിടിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓൾറെഡി നമ്മളപ്പോൾ ആ സമയം കൊണ്ട് ഇപ്പോൾ സാധനം മേടിച്ചാണ് അപ്പോൾ ഒരു വീഡിയോ ഇടുന്നല്ലോ. അപ്പം എല്ലാവരും അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഞാനിത്. ഞാൻ മേടിച്ചിരിക്കുന്ന ഐറ്റംസ് റോഡ്സ് ഒന്നും വലിയ കോസ്റ്റ്ലി റോഡ്സ് ഒന്നുമല്ല, എന്നാൽ നല്ല ഡിമാൻഡുള്ളതും എന്നാൽ നല്ല മൂവബിളായിട്ടുള്ള സൂപ്പർ റോഡ്സാണ്. നിങ്ങൾക്കും മേടിക്കാം. അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ കാരണം ഡിഫറെൻറ്റ് റേറ്റ് അവർ പലർക്കും കൊടുക്കുന്നത്. കാരണം നമ്മൾ മേടിക്കുന്നതനുസരിച്ച് നമ്മൾ എടുക്കുന്ന സ്റ്റോക്ക് അനുസരിച്ചും ഹോൾസെയിൽ റീറ്റെയിലായിട്ട് എല്ലാം അവർ കൊടുക്കും. പിന്നെ ഈ റീൽസ് എല്ലാം നിങ്ങൾക്കറിയാം ഓൾമോസ്റ്റ് പോപ്പുലറാണ്. ഇതെല്ലാം ഏകദേശം ഒരേ റേറ്റൊക്കെ തന്നെ വരും. പക്ഷേ എന്നാലും വലിയ സാധാരണക്കാർക്കും തുടക്കക്കാർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു 1000-നും 2000-നും ഒക്കെ ഇടയ്ക്ക് വിലയൊക്കെ വരുന്ന ഐറ്റംസാണ് ഈ കൂടുതലായിട്ടുള്ള ഇതെല്ലാം. പിന്നെ ഇത് എനിക്കറിയാം ലുക്കാനൊക്കെ ഇതൊക്കെ ഒരു 400-500 രൂപ വില വരുന്ന സാധനമല്ല. പക്ഷെ ഇത് അതിന് ക്വാളിറ്റി ഉണ്ട്, അതിൻ്റേതായ റിസൾട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ലുക്കാന കമ്പനിയുടെ എനിക്കറിയാൻ പറ്റും 6 ആപ്പിൾ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്ന് ഈ ഒരു പർച്ചേസിനകത്തുള്ളത്. ഇനിയിപ്പം കുറച്ച് സാധനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ഐറ്റംസ് ഇല്ല, ഫീഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുക്സ് എല്ലാം വേണമെന്നുള്ളത് അതനുസരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്നതനുസരിച്ച് ഞാനത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ട് തരുമായിരിക്കും. പിന്നെ ഞങ്ങളെല്ലാം വീഡിയോസ് എല്ലാം ഒന്ന് കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്കറിയാൻ പറ്റുന്ന ഡൗട്ടാണ് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് തരാം. പിന്നെ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഇത് എനിക്ക് അയച്ചെന്ന് അവരുടെ പരസ്യം ഞാൻ ഇതിനകത്ത് കാണിച്ചേക്കാം. കാണാൻ പറ്റുന്നത് ആംഗ്ലേഴ്സ് ചോയ്സ് ഫിഷിംഗ് ടാക്കൽ സ്റ്റോർ. ഇത് ബാംഗ്ലൂരാണ്. ഞാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനകത്ത് അവരുടെ കോൺടാക്ട് നമ്പർ ഇട്ടേക്കാം. നിങ്ങൾക്ക് വിളിച്ചാൽ ചോദിക്കാം, നിങ്ങളുടെ ആവശ്യം സാധനം മേടിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് പുതിയ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ വലിയ ക്ലാരിറ്റി ഞങ്ങൾ ഈ എല്ലാം റെക്കോർഡ് ചെയ്യുന്ന മുഴുവൻ ഫോണിനകത്താണ്. അപ്പം അതിൻ്റേതായ ക്ലാരിറ്റിയുടെയും അതിൻ്റെയൊക്കെ കംപ്ലയിൻ്റ് ഉണ്ടാവും. പിന്നെ മിക്കപ്പോഴും എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഫിഷിംഗ് സംബന്ധിച്ച് ഞാൻ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ല. എൻ്റെ അനിയന്മാരും പിള്ളേർ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 15 മീനുകൾ കിട്ടാനുള്ള വീഡിയോ ഇല്ല, ഫോട്ടോസ് മാത്രമേ എൻ്റെ സ്റ്റോക്കായിട്ടുള്ളൂ. പിന്നെ കിട്ടുന്ന വീഡിയോ മാക്സിമം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. അപ്പം എല്ലാവർക്കും ഒരിക്കലും താങ്ക് യു. നിങ്ങൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു സോ മച്ച്.